നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി. മറ്റൊരാളെ രക്ഷിക്കാൻ വേണ്ടിയാ മീനാക്ഷി ആ കുറ്റം സ്വയം ഏറ്റെടുത്തത്. മനസ്സിലായില്ല. മാലതിയെ രക്ഷിക്കാനാ അവൾ തെറ്റുകാരിയായി മാറിയത്. മൈഥിലെ ചെമ്പകമംഗലത്തേക്ക് കയറാനും കുഞ്ഞിന് മുലയൂട്ടാനുമുള്ള അവസരം ഉണ്ടാക്കിയത് മാലതിയ. സത്യമാണോ ഈ പറയുന്നത്? ഞാൻ പറയുന്നതാ മോനെ സത്യം. നീ ഈ അമ്മയെ വിശ്വസിക്കണം. വീട്ടിലെല്ലാവരും മറ്റെന്തൊക്കെയോ ജോലികളിലായിരുന്നു. ആ തക്ക നോക്കിയ മാലതി മൈഥിലിയെ കുഞ്ഞിന്റെ മുറിയിലേക്ക് കയറ്റിയത്. അവിടെ നടന്നത് ഞാൻ പറയാം. അയ്യോ അമ്മേ, എന്താ ഇത്? നിങ്ങൾ എന്തായി കാണിക്കുന്നേ? എന്റെ കുഞ്ഞിനെങ്ങിത്താ മോളെ? എന്നോട് ക്ഷമിക്കണം മീനാക്ഷി, എനിക്കിതല്ലാതെ മറ്റൊരു മാർഗമില്ലായിരുന്നു. ഞാൻ ഇപ്പൊ എ സി പി വിവരം അറിയിക്കും. എ സി പി വരട്ടെ. വരുത് മീനാക്ഷി, വരുത്. എന്നെ കണ്ട കാർത്തിക്കൊന്നല്ലേ, ഒരു പ്രാവശ്യത്തേക്ക് മാത്രം ഞാൻ എന്റെ കുഞ്ഞിന് ഇത്തിരി പാല് കൊടുത്തോട്ടെ. ഒരു പ്രാവശ്യത്തേക്ക് മാത്രം. മരണമെങ്കിൽ മരണമെന്ന് കരുതി തന്നെ ഞാൻ എന്റെ കുഞ്ഞിന് പാൽ കൊടുക്കാൻ വന്നത്. ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം മാത്രം ദേവൻ, ഒരേ ഒരു പ്രാവശ്യം. ഇത് ആദ്യത്തേതും അവസാനത്തേതും ആയിരിക്കും. നിയന്ത്രിക്കാൻ പറ്റാഞ്ഞിട്ട് ഞാൻ വന്നു പോയതാ ദേവമൻ. എത്ര കൊള്ളരുതാത്തവളാണെങ്കിലും ഞാൻ ഈ കുഞ്ഞിന് പ്രസവിച്ചതല്ലേ ദേവമൻ. ഈ ഒരു പ്രാവശ്യത്തേക്ക് കുഞ്ഞിന് പാല് കൊടുത്തോട്ടെ. ഒടുവിൽ ആ മൈഥിലിയുടെ കണ്ണീരിന്റെ മുന്നിൽ മീനാക്ഷി അലിഞ്ഞുപോയി. നിന്നോട് ആ നിമിഷം ആ സത്യം പറഞ്ഞാല് നീ മൈഥിലിയെ കൊല്ലും. അത് അവളിത് പറയണ്ടെന്ന് കരുതിയത്. മൈഥിലിയെ വിളിച്ച് കയറ്റിയത് മാലതി അമ്മായിയാണെന്നുള്ള സത്യം എന്തുകൊണ്ട് മൈഥിലി പറഞ്ഞില്ല? അവള് പറയില്ല മോനെ, അതാണ് മീനാക്ഷി. തമാശ പലതും അവള് കാണിക്കും, പക്ഷെ കുടുംബം തകർക്കുന്ന ഒരു കാര്യവും അവള് ചെയ്യില്ല. ഇതില് കുടുംബം തകർക്കുന്ന എന്ത് കാര്യമാ? മാലതി അമ്മായി ചെയ്തത് തെറ്റല്ലേ? തെറ്റ് തന്നെയാണ്, പക്ഷെ തൽക്കാലം മാലതിയോട് നമുക്ക് ക്ഷമിച്ചേ പറ്റൂ. കാരണം ഈ സത്യം അമ്മ അറിഞ്ഞാൽ മാലതിയെ ചെമ്പകമംഗലത്ത് നിന്ന് പുറത്താക്കും. ജഗദീഷ് എങ്ങനോ അറിഞ്ഞാല് മാലതിയെ കൊന്നാളെ. ദയവായി എന്റെ പൊന്നുമോൻ ഇത് വീട്ടിൽ മറ്റാരോടും പറയരുത്. സത്യം അറിയാതെ ഞാൻ മീനാക്ഷിയെ തല്ലിയല്ലോ ദേവമ്മ. ഞാനും മീനാക്ഷിയും സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്ക. ഈ മൈഥിലി വന്ന് എന്റെ കുഞ്ഞിനെ എന്തിനെങ്ങനെ ശല്യപ്പെടുത്തുന്നേ? അതെ, കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്തു, നമുക്ക് പോവാം. എനിക്ക് നല്ല സങ്കടമുണ്ട് നിന്നെ വേദനിപ്പിച്ചല്ല. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, നീ എന്നോട് ക്ഷമിക്കൂ.
കഴിച്ചു മീനാക്ഷി. എനിക്കൊന്നും വേണ്ട. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ഞാൻ നിനക്ക് ആഹാരം എടുത്തുകൊണ്ട് വരാം. വേണ്ട എസിപി, വേണ്ട. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. കഴിക്ക അങ്ങോട്ട്. ആ കഴിക്ക. മൈഥിലി വന്ന കാര്യം പറയാതിരുന്നതിന് എസിപി എനിക്ക് മാപ്പ് തരണം. കഴിക്ക. എന്റെ മോള് കഴിക്ക. ആ കഴിക്ക. ഞാനൊരു താരാട്ടും കൂടി പാടിത്തരണം. കഴിക്ക. കഴിക്ക. മതി എസിപി. കഴിച്ചേ പറ്റൂ. കഴിക്ക. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.